सो हाई फ्रेंड्स एल्लावर्क्कुम अकाडमीलेक्क स्वागतम अकाडमीयुडे एट्टवुम पुतिय पीएससी चानल आण लेट्स क्रैक केरल एक्साम्स अकाडमी इंडियले एट्टवुम वलिय ऑनलाइन लेर्णिंग प्लैटफॉर्म आण अकाडमी केरल पीएससी आस्पिरेंट्सिनु वेंडी स्टार्ट चेय्त एट्टवुम पुतिय चानल आण लेट्स क्रैक केरल एक्साम्स सो निंगल्क्क लेट्स क्रैक केरल एक्साम्सिल वरुन्न एल्ला अकाडमिक कंटेंट्सुम निंगल्क्क आक्सस् चेय्याम देन अकाडमी प्लस कंप्लीट कंटेंट्स किट्टुन्नतिन वेंडी जस्ट ओरु प्लस सब्सक्रिप्शन एडुक्कुक देन एन्ने कुरिच्चिट्टुल्ल ओरु ब्रीफ इंट्रोडक्षन एन्टे पेर अरुण शिवरामन एन्नाण ञान ओरु कंप्यूटर सयन्स ग्राजुवेट आण देन मून वर्षत्तिल अधिकमायि एसएससी पीएससी यूपीएससी स्टूडेंट्सिनु वेंडी विविध सब्जक्टुकळिल क्लासुकळ एडुक्कुन्नुण्ट सो एन्टे कोर सब्जक्ट्स एन्नु पറയുന്നത് इंडियन पॉलिटी एंड ज्योग्राफी केरला हिस्ट्री देन अकाडमी प्लस सब्सक्राइब और आस्पिरेंट बेनिफिट नमुक पिशोधि नोक सो फस्ट अणलिमिटेड लाइव क्लासेस ओके डेली लाइव क्लासेस प्रॉपर क्लासरूम एनवायरनमेंट अकाडमी लभ्य सो और प्रॉपर क्लासरूम एजुकेटर एंगेज ओके क्वेश्चन्स चोदिक्या अगले एल सौकर्यम अकाडमी प्लस नेक्स्ट बेनिफिट स्ट्रक्चर्ड कोर्सेस ओके नाम और एक्साम प्रिपेयर समय नमक सिलबस कृत्यम धारण अलग नमुक क्वेश्चन डेप्त एत्र कलसो स्टडी मेटीरियल ऐसी अब नाम पेगिल धारा समय नष्टपुर बट अकाडमी प्लस सब्सक्राइब निर्स प्रोपर नि अकाडमी स्ट्रक्चर तरह अब निपरेशन बैक और समय चलव आवश्यक वर अब वाले प्रधानपेट बेनिफिट देन लाइव टेस्ट क्विस् ओके नर एक्साम प्रिपेर समय धारा मॉक टेस्ट ना टाइम मानेजमेंट प्रोपर आवु अलग क्वेश्चन आंसर एम सी क्यू सोलविंग स्किल्स नामोमें मनसा नमु धारा मॉक टेस्ट आवश्यु अकाडमी प्लस फ्री आईटे धारा मॉक टेस्ट अब क्लास एवसर एजुकेटर हयर लाइव क्वेश्चन अटंड साधी देन अणलिमिटेड एक्सेस अकाडमी प्लस सब्सक्रिप्शन നിങ്ങൾക്ക് ഡിവൈസുകളിൽ നിന്ന് വേണമെങ്കിലും അൺഅക്കാഡമിക് കണ്ടന്റ് ആക്സസ് ചെയ്യാൻ സാധിക്കും ദെൻ അൺഅക്കാഡമിയുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് എന്ന് പറയുന്നത് വളരെ ചീപ്പ് ആണ് ഓക്കേ ജസ്റ്റ് 350 റുപ്പീസ് പെർ മന്ത് ഓക്കേ അത്രയും വളരെ ചെറിയൊരു റേറ്റിലാണ് അൺഅക്കാഡമിയുടെ സബ്സ്ക്രിപ്ഷൻ എല്ലാം സ്റ്റാർട്ട് ചെയ്യുന്നത് ദെൻ അൺഅക്കാഡമിയുടെ ലൈവ് ക്ലാസുകളുടെ ഒരു ടെംപ്ലേറ്റ് ആണ് ഇത് നിങ്ങൾക്ക് ഇതിലൂടെ ഒന്ന് നോക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാകും ओके ओरो एक्साम ओरो सब्जक्टिने वे अकाडमी डेसिग्नेटेड फैकल्टीस अलोकेट ओके ओरो सेक्शन करंट अफेयर्स डिस्कशन वे एक्साम स्ट्राटजी डिस्कशन वे रिविशन वे रिपीटेड एमसीक्यूस डिस्कशन सो अल सेपरेट सेपरेट फैकल्टीस अकाडमी प्लस प्लैटफॉम का साधिका देन केरला पीएससी टॉप एजुकेटर्स डैशबोर्ड आ सो इन पल एजुकटेसेंटेल पल क्लास अटंड बट कंप्लीट कॉम्प्रिहेंसिव क्लास अकाडमी प्लस सो अब एक्सेस वे अकाडमी प्लस सब्सक्रिप्शन देन अकाडमी स्टार्ट विविध बैच कोर्सेस टेम्पलेट नोकू एल डी सी की वेट बैच एल पी यूपी असिस्टेंट ओके अब सेपरेट बैच सो और एक्साम वो अलग एक्साम नोटिफिकेशन वो अलग आरुमासर एक्साम साध्यताकाडमी तीर्च सेपरेट बैच अलोकेट आ बैच सैट ऑफ फैकल्टीस सब्जक्ट हाँडिल अब निर सब्जक्ट फोकस को നിങ്ങൾ പ്രിപ്പറേഷനുമായി മുന്നോട്ട് പോവാം കൃത്യം ആ ടൈം ഫ്രെയിമിനകത്ത് തന്നെ 3 മന്ത്സ് അല്ലെങ്കിൽ 90 ഡേയ്സ് ആണെങ്കിൽ 90 ഡേയ്സ് അല്ലെങ്കിൽ 100 ഡേയ്സ് ആണെങ്കിൽ 100 ഡേയ്സ് ആ 100 ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് വേണ്ട എല്ലാ കണ്ടന്റും പ്ലസ് നിങ്ങളുടെ റിവിഷൻ ഹാൻഡിൽ ചെയ്യ നിങ്ങളുടെ കറന്റ് അഫയേഴ്സ് ഡിസ്കഷൻ ഹാൻഡിൽ ചെയ്യുന്നു ആൾസോ മോക്ക് ടെസ്റ്റുകളിൽ നിങ്ങൾക്ക് പങ്കെടുക്കാനും സാധിക്കുന്നു
if you are a plus subscriber. Then നമ്മളുടെ അൺഅക്കാഡമി പ്ലസിലെ കോംപ്രഹെൻസീവ് സിലബസിൽ വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡും അതുപോലെ തന്നെ ലാംഗ്വേജുമാണ്. ഈ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡിൻ്റെ സെക്ഷൻ പല ആസ്പിറൻസിനും കുറച്ച് ബുദ്ധിമുട്ടുകളെല്ലാം നേരിടുന്ന ഒന്നാണ്. പ്രത്യേകിച്ച് ഒരു പ്രോപ്പർ മാത്തമാറ്റിക്കൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് അല്ലാതെ വരുന്ന ആസ്പിറൻസിനെ സംബന്ധിച്ച്. അപ്പോൾ അവർക്ക് വേണ്ടി അൺഅക്കാഡമി 160-ൽ അധികം ക്ലാസ്സുകളാണ് അറേഞ്ച് ചെയ്ത് വെച്ചിരിക്കുന്നത്. സോ ആ ക്ലാസ്സസ് എല്ലാം എടുക്കുന്നത് ബാങ്ക് പി ഒ എക്സാംസിന്, അതുപോലെ എസ് എസ് സി എക്സാംസിന്, ഓൾസോ യു പി എസ് സിയുടെ പേപ്പർ 2, അതിനെല്ലാം വേണ്ടി ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ് ഹാൻഡിൽ ചെയ്യുന്ന ഫാക്കൽറ്റീസാണ് ഈ കോഴ്സസ് എല്ലാം ചെയ്യുന്നത്. സോ ജസ്റ്റ് ഒരു പ്ലസ് സബ്സ്ക്രിപ്ഷൻ എടുക്കുന്നതിലൂടെ നിങ്ങൾക്ക് അവരുടെ അൺലിമിറ്റഡ് കണ്ടൻസ് ആക്സസ് ചെയ്യാൻ സാധിക്കും. ദെൻ ലാംഗ്വേജ്, ഓക്കെ, ലാംഗ്വേജും പലർക്കും ബുദ്ധിമുട്ടാണ്, ഈ മലയാളം അല്ലെങ്കിൽ ഇംഗ്ലീഷ് ഗ്രാമർ കോംപ്രഹെൻഷൻ. സോ ആ ബുദ്ധിമുട്ടുകളും നിങ്ങൾക്ക് അൺഅക്കാഡമി പ്ലസ്സിലൂടെ മറികടക്കാൻ സാധിക്കും. നിങ്ങൾ ജസ്റ്റ് ഒരു പ്ലസ് സബ്സ്ക്രിപ്ഷൻ എടുത്താൽ മതി. ഓക്കെ, ഈ ഏരിയയിലെല്ലാം വളരെയധികം പ്രാഗൽഭ്യമുള്ള ഫാക്കൽറ്റീസ് അൺഅക്കാഡമിയിൽ എഡ്യൂക്കേറ്റേഴ്സായി നിലവിലുണ്ട്. ദെൻ അൺഅക്കാഡമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട അഡ്വാൻറ്റേജ് എന്ന് പറയുന്നതാണ് നമ്മളുടെ ലാംഗ്വേജ് ബാരിയർ ബ്രേക്ക് ചെയ്യുന്നു, അല്ലെങ്കിൽ അൺഅക്കാഡമിയിൽ ലാംഗ്വേജ് ബാരിയർ ഇല്ല. ഏതാണോ നിങ്ങളുടെ ലാംഗ്വേജ്, നിങ്ങളുടെ മദർ ടങ് ഏതാണോ, നിങ്ങളുടെ റീജിയണൽ ലാംഗ്വേജ് ഏതാണോ, അതിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ഓക്കെ, ഇംഗ്ലീഷ് ഹിന്ദി എന്ന് പറയുന്ന ഒരു ഡ്യുവൽ മീഡിയത്തിൽ മാത്രമല്ല, ഏതാണോ നിങ്ങളുടെ ലാംഗ്വേജ് അതിൽ തന്നെ നിങ്ങൾക്ക് ക്ലാസ്സസ് അവൈലബിൾ ആണ്. ദെൻ നിങ്ങളുടെ സൗകര്യാർത്ഥം നിങ്ങൾക്ക് പഠിക്കാൻ സാധിക്കുന്നു. ഓക്കെ, അൺഅക്കാഡമിയുടെ ലൈവ് ക്ലാസ്സുകളുടെ ഷെഡ്യൂളൊക്കെ നിങ്ങൾക്ക് നേരത്തെ തന്നെ ലഭിക്കുന്നതായിരിക്കും. സോ നിങ്ങൾക്ക് ജസ്റ്റ് അതിനനുസരിച്ച് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാം. ഇനി ഇൻ കേസ് നിങ്ങൾക്കൊരു ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തീർച്ചയായിട്ടും യു ഹാവ് എ ഡൗൺലോഡ് ഓപ്ഷൻ. ഓക്കെ, സോ അതുപയോഗിച്ച് നിങ്ങൾക്ക് അൺഅക്കാഡമി കണ്ടൻസ് ഡൗൺലോഡ് ചെയ്ത് ഏത് സമയത്തും എവിടെ ഇരുന്ന് വേണമെങ്കിലും നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കുന്നു. സോ വലിയ ഫ്ലെക്സിബിലിറ്റിയാണ് അൺഅക്കാഡമി പ്ലാറ്റ്ഫോം ഒരു ആസ്പിറന്റിന് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത്. ദെൻ നിങ്ങളുടെ എഡ്യൂക്കേറ്ററുമായിട്ട് നമുക്ക് ഇൻട്രാക്ട് ചെയ്യാൻ സാധിക്കും, അത് വലിയൊരു ബെനിഫിറ്റാണ്. അല്ലെങ്കിൽ പ്രോപ്പർ ക്ലാസ് റൂം എൻവയറോൺമെന്റ് തന്നെ നമുക്ക് കിട്ടുകയാണ്. ദെൻ ഈ ടെംപ്ലേറ്റ് ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ അറിയാം, ഇതൊരു പല ഓൺലൈൻ എക്സാമുകളൊക്കെ അറ്റൻഡ് ചെയ്തവർക്ക് അറിയാം, ആ മോഡലിൽ തന്നെ ക്രാഫ്റ്റ് ചെയ്യപ്പെട്ട ഒരു ടെംപ്ലേറ്റ് ആണ്. സോ എഡ്യൂക്കേറ്റർ ക്ലാസ് എടുക്കുന്ന അവസരങ്ങളിൽ അദ്ദേഹം എയർ ചെയ്യുന്ന ക്വസ്റ്റ്യൻസിനെല്ലാം നിങ്ങൾക്ക് ഇവിടെ ഇരുന്ന് തന്നെ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, സോ വളരെ എളുപ്പം നിങ്ങൾക്ക് ആ ക്വിസിൽ പങ്കെടുക്കാൻ സാധിക്കും ഒരു പ്ലസ് സബ്സ്ക്രൈബർ ആണെങ്കിൽ. ദെൻ അൺഅക്കാഡമിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു കംപ്ലീറ്റ് അനാലിസിസ് തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഏതൊരു എക്സാം അറ്റൻഡ് ചെയ്താലും നിങ്ങളുടെ സ്കോർ ലെവൽ എത്രയാണ്, എത്ര ക്വസ്റ്റ്യൻ നിങ്ങൾ അറ്റൻഡ് ചെയ്തു, എത്ര അൺഅറ്റൻഡ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, കറക്റ്റ് ആൻസേഴ്സ് എത്രയാണ്, എത്ര നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ട്, ഒരു ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാൻ നിങ്ങൾ എത്ര ടൈം കൺസ്യൂം ചെയ്തു. ഓക്കെ, സോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഒരു ഡാഷ്ബോർഡിൽ അവൈലബിൾ ആയിരിക്കും. ഓക്കെ, സോ അത് നിങ്ങളുടെ എം സി ക്യു അല്ലെങ്കിൽ നിങ്ങൾ അറ്റൻഡ് ചെയ്ത ആ എക്സാമിൻ്റെ ഒരു കംപ്ലീറ്റ് അനാലിസിസ് ആയിരിക്കും. അപ്പോൾ അത് നോക്കുന്നതിലൂടെ തന്നെ നിങ്ങളുടെ പ്രിപ്പറേഷൻ ലെവൽ എവിടെ എത്തിയെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. ദെൻ നിങ്ങൾക്ക് വേണ്ട എല്ലാ സ്റ്റഡി മെറ്റീരിയൽസും അൺഅക്കാഡമി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ പി ഡി എഫുകളായിട്ടോ പി പി ടികളായിട്ടോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ നടത്തുന്ന ക്ലാസ്സുകളുടെ എല്ലാം സ്ക്രീൻഷോട്ട്സ് സേവ് ചെയ്ത് വെക്കാം. സോ അതിനെയൊക്കെ നിങ്ങളുടെ റിവിഷന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഓക്കെ, സോ അങ്ങനെയുള്ള വലിയൊരു ബെനിഫിറ്റ്, നമ്മൾ നോട്ടൊന്നും പ്രിപ്പയർ ചെയ്ത് ധാരാളം സമയം കളയേണ്ട ആവശ്യമില്ല. അൺഅക്കാഡമി പ്ലസ് സബ്സ്ക്രിപ്ഷൻ ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾക്ക് നിങ്ങളുടെ വിരൽത്തുമ്പിൽ അവൈലബിൾ ആയിരിക്കും. ദെൻ നമുക്ക് അൺഅക്കാഡമിയുടെ സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് ഒന്ന് പരിശോധിക്കാം. സബ്സ്ക്രിപ്ഷൻ പ്ലാൻ എന്ന് പറയുമ്പോൾ 1 മാസം മുതൽ 2 വർഷം വരെ നീണ്ടു നിൽക്കുന്ന സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് അൺഅക്കാഡമിയിലുണ്ട്. ഓക്കെ, സോ എപ്പോഴും നിങ്ങൾ സീരിയസ് ആസ്പിരൻസ് എല്ലാവരും ഈ 6 മന്ത്സ് മുതൽ 2 ഇയേഴ്സ് വരെയുള്ള പ്ലാനുകൾ എടുക്കുന്നതായിരിക്കും നിങ്ങൾക്ക് കുറേ കൂടെ ലാഭകരമായിരിക്കുന്നത്. കാരണം നിങ്ങൾക്ക് ആ കാലയളവിനകത്ത് നടക്കുന്ന എല്ലാ പരീക്ഷകളും അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. പ്ലസ് അൺഅക്കാഡമിയിൽ ഇനിയും വരാനിരിക്കുന്ന ഫാക്കൽറ്റീസിൻ്റെ എല്ലാം ക്ലാസ്സസ് നിങ്ങൾക്ക് ആക്സസ് ചെയ്യാൻ സാധിക്കും. ചെറിയ സബ്സ്ക്രിപ്ഷൻ പ്ലാൻസ് 1 മന്ത് 3 മന്ത് പ്ലാനൊക്കെ ആണെങ്കിൽ അത് പെട്ടെന്ന് തന്നെ എക്സോസ്റ്റ് ചെയ്ത് പോകും. സോ മാക്സിമം ലോങ് പാക്കുകളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. സോ നമ്മളുടെ റേറ്റ് വരുന്നത് നമ്മുടെ സ്റ്റാർട്ടർ പാക്ക് ജസ്റ്റ് 1260 rupees മാത്രമാണുള്ളത്. ദെൻ 3 മന്ത്സ് പ്ലാനിന് 3150. ദെൻ നമ്മളുടെ വലിയ പ്ലാൻ എന്ന് പറഞ്ഞ് അതിൻ്റെ സ്റ്റാർട്ടർ എന്ന് തന്നെ പറയുന്നത് 6 മന്ത്സ് പ്ലാൻ ആണ്.
സോ 5040 rupees ആണ് നിങ്ങൾക്ക് ആറ് മാസത്തേക്ക് വേണ്ടി ചെലവ് വരുന്നത്. അപ്പോൾ ഒരു മാസം എന്ന് പറയുന്നത് ജസ്റ്റ് 840 rupees മാത്രമേ ഉള്ളൂ അല്ലേ. നമ്മളുടെ ഒരു മാസത്തെ ബ്രോഡ്ബാൻഡ് ബില്ല് അല്ല, അതിനൊക്കെ അടുത്ത് നിൽക്കുന്ന ഒരു എമൗണ്ട് മാത്രമേ നമുക്ക് നമ്മൾക്കൊരു എക്സാമിൻ്റെ ലിസ്റ്റിൽ ഇടം പിടിക്കുന്നതിന് വേണ്ടി മാറ്റി വയ്ക്കേണ്ട ആവശ്യമുള്ളൂ. ദെൻ ഇയർലി 525 പെർ മന്ത് 525 വരുന്ന ഒരു ഇയർലി പ്ലാൻ ഉണ്ട്. അതിൻ്റെ ടോട്ടൽ എമൗണ്ട് എന്ന് പറയുന്നത് 6300 rupees ആണ്. ദെൻ നിങ്ങളൊരു ലോങ് ടേം പ്രിപ്പറേഷൻ ആഗ്രഹിക്കുന്ന ഒരു ആസ്പിറന്റ് ആണെങ്കിൽ നിങ്ങൾക്കൊരു 2 വർഷമൊക്കെ മാറ്റി വയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ കോളേജിലെ ഫൈനൽ ഇയർ എല്ലാം പഠിക്കുന്ന ഒരു ആസ്പിറന്റ് ആണെങ്കിൽ നിങ്ങൾക്കൊരു 2 വർഷം കൊടുക്കാം. അപ്പോൾ ആ 2 വർഷത്തിനകത്ത് നടക്കുന്ന എല്ലാ എക്സാംസും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാം. സോ അതിന് വരുന്നത് 7560 rupees ആണ്. പെർ മന്ത് 315 രൂപ മാത്രമേ വരുന്നുള്ളൂ. ദെൻ ഈ 6 months, 12 months, 24 months. അപ്പോൾ ഈ 3 പ്ലാനുകൾക്കും എന്നുണ്ട് നോ കോസ്റ്റ് EMI ഓപ്ഷൻ കൂടെ അൺ അക്കാഡമി പ്ലസിൽ അവൈലബിൾ ആണ്. ദെൻ ഇത് കൂടാതെ നിങ്ങൾക്ക് വീണ്ടും ഒരു അഡീഷണൽ 10% ഓഫ് കിട്ടാനുള്ള അവസരമുണ്ട്. ജസ്റ്റ് എൻ്റെ സബ്സ്ക്രിപ്ഷൻ കോഡായ Arun01 ഓക്കെ, ഈ സബ്സ്ക്രിപ്ഷൻ കോഡ് അടിച്ചു കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എന്ത് കിട്ടും, ഒരു അഡീഷണൽ 10% ഓഫ് കൂടെ നിങ്ങൾക്ക് അൺ അക്കാഡമി പ്ലാറ്റ്ഫോമിൽ ലഭിക്കുന്നതായിരിക്കും. ദെൻ നമ്മളുടെ ഇന്നത്തെ ക്ലാസ് എന്ന് പറയുന്നത് പ്രീ ഹിസ്റ്റോറിക് കേരളയെ കുറിച്ചിട്ടാണ്. കേരളത്തിൻ്റെ പ്രാചീനകാല ചരിത്രത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ക്ലാസ് എടുക്കുന്നത്. കേരള ഹിസ്റ്ററി ടോപ്പിക്കാണ്. സോ ഒരു കേരള PSC ആസ്പിറന്റിനെ സംബന്ധിച്ച് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു സബ്ജക്റ്റ് ആണ് നമ്മളുടെ കേരള ഹിസ്റ്ററി എന്ന് പറയുന്ന ഹെഡ്. സോ അതിൻ്റെ ഫസ്റ്റ് പാർട്ടാണ് നമ്മൾ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത്, ചരിത്രാതീത കാലം. ഓക്കെ, അപ്പൊ ചരിത്രാതീത കാലം എന്ന് പറയുന്ന സമയത്ത് അതെന്താണ്, മനുഷ്യൻ സമൂഹ ജീവിതമെല്ലാം ആരംഭിക്കുന്നതിന് മുമ്പുള്ള കാലഘട്ടത്തെ കുറിച്ചാണ് പ്രീ ഹിസ്റ്ററി എന്ന് പറയുന്നത്. അതായത് മനുഷ്യൻ നായാടി നടന്നിരുന്ന അല്ലെങ്കിൽ വേട്ടയാടി നടന്നിരുന്ന ആ കാലഘട്ടത്തെയാണ് പ്രീ ഹിസ്റ്റോറിക് ടൈംസ് എന്ന് പറയുന്നത്. എന്നാൽ പല പ്രമുഖ ചരിത്രകാരന്മാരും കേരളത്തിനെ അല്ലെങ്കിൽ കേരളത്തെ ഈ പറയുന്ന പാലിയോലിത്തിക് ഏജ് അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെടുകയാണ് ചെയ്യുന്നത്. അതായത് കേരളത്തിന് വളരെ വ്യക്തമായ ഒരു പ്രീ ഹിസ്റ്റോറിക് ടൈംസ് ഇല്ല എന്നതാണ് പറയുന്നത്. അതിൻ്റെ കാരണമായിട്ട് പറയുന്നത് നമ്മൾ ഉപയോഗിച്ച സ്റ്റോൺ ടൂൾസുകളെല്ലാം അല്ലെങ്കിൽ നമ്മൾക്ക് എന്താണ് അന്നെല്ലാം കേരളാതീരം എന്ന് പറയുന്നത് അല്ലെങ്കിൽ കേരളത്തിൻ്റെ പ്രദേശം എന്നെല്ലാം പറയുന്നത് വളരെയധികം ഒരു കാട് ആയിരുന്നു അല്ലെ, വളരെ ഫോറസ്റ്റുകളെല്ലാം നിറയെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് വളരെ ശക്തമായ സ്റ്റോൺ ടൂൾസ് ആവശ്യമാണ്. അപ്പോൾ കോട്ട്സൈറ്റ് ഓക്കെ, കോട്ട്സൈറ്റ് എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കപ്പെടുന്ന സ്റ്റോൺ ടൂൾസ് ആവശ്യമാണ്. അപ്പോൾ കോട്ട്സൈറ്റ് എന്ന് പറയുന്നത് കേരള തീരത്ത് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് പറയുന്ന അത്രയും ശക്തമായ സ്റ്റോൺ ഇംപ്ലിമെൻറ്റ്സ് ഇല്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കേരളം അങ്ങനെ ഒരു പാലിയോലിത്തിക് പീരീഡിൽ അങ്ങനെ എമേർജ് ചെയ്തിട്ടില്ലെന്നോ അല്ലെങ്കിൽ അങ്ങനെ ഒരു സെറ്റിൽമെൻ്റ് കേരളത്തിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ പാലിയോലിത്തിക് ടൈംസിൻ്റെ കാലഘട്ടത്തിലെ ഒരു ഇംപ്ലിമെൻറ്റ്സ് ഒന്നും നമുക്ക് ഡിസ്കവർ ചെയ്യാനും ഇതുവരെ സാധിച്ചിട്ടില്ല. അപ്പോൾ ജനറലി അത് എക്സ്ക്ലൂഡ് ചെയ്യാണ് ചെയ്യാറുള്ളത്. ഒരു നിയോലിത്തിക് ഏജ്, ഓക്കെ, നിയോലിത്തിക് ഏജ് മുതലാണ് നമ്മൾ കേരളത്തിൻ്റെ ചരിത്രാതീത കാലം പറയുന്നത്. അപ്പോൾ ആ കാലഘട്ടത്തിലാണ് മനുഷ്യർ കേരളത്തിൽ താമസിച്ചിരുന്നത് എന്നതാണ് ചരിത്രകാരന്മാരുടെ പക്ഷം. ദെൻ നമുക്ക് മെഗാലിത്തിക് കൾച്ചറിലേക്ക് വരാം. സോ മെഗാലിത്തിക് കൾച്ചർ എന്ന് പറഞ്ഞാൽ എന്താണ്, അത് സോറി ശവം സംസ്കരിക്കുന്ന രീതിയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത ഒരു കൾച്ചറാണ് അല്ലേ. അപ്പൊ നമുക്കറിയാം പല സിവിലൈസേഷനിലും ഈ പറയുന്ന മരിച്ച മൃതദേഹം സംസ്കരിക്കുന്നതിന് പല രീതികളുണ്ട്. നമുക്കത് ഈജിപ്ഷ്യൻ സിവിലൈസേഷൻ്റെ അവിടെ മുതൽ അറിയുന്നതാണ്. അപ്പോൾ അവിടെ പിരമിഡുകളാണെങ്കിൽ നമ്മൾക്ക് സൗത്ത് ഇന്ത്യയിൽ അല്ലെങ്കിൽ പല ഏരിയാസിലും ഇന്ത്യയിലെ പല പ്രദേശങ്ങളിലും മെഗാലിത്തിക് കൾച്ചറാണുള്ളത്. ഓക്കെ, അപ്പോൾ മെഗാലിത്തുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നുമല്ല, മോണുമെന്റ്സ് എറക്റ്റഡ് ഔട്ട് ഓഫ് ലാർജ് ബ്ലോക്സ് ഓഫ് സ്റ്റോൺസ് ആസ് ഫ്യൂണറൽ എഡിഫൈസസ്. അതായത് വലിയ കല്ലുകൾ ഉപയോഗിച്ച് ഈ ശവസംസ്കാരം നടത്തിയ സ്ഥലങ്ങൾ അടയാളപ്പെടുത്തുന്നതിനെയൊക്കെയാണ് ഈ പറയുന്ന മെഗാലിത്തിക് കൾച്ചർ എന്ന് പറയും. എന്നത് മാത്രമല്ല, വലിയ കല്ലുകൾ മാത്രമല്ല, നമ്മൾ നന്നങ്ങാടി എന്നെല്ലാം കേട്ടിട്ടുണ്ടാവും അല്ലെ. പല സ്ഥലത്തും ഉദ്ഖനനം നടത്തിയ സമയത്ത് വലിയ പാത്രങ്ങൾ അല്ലെ, വലിയ വെസൽസ്, ഹ്യൂജ് വെസൽസ് നമുക്ക് കിട്ടിയിട്ടുണ്ടാവും. നമ്മൾ നന്നങ്ങാടി എന്നെല്ലാം നമ്മൾ മലയാളത്തിൽ പറയുന്ന അതെല്ലാം ശവസംസ്കാരത്തിന് വേണ്ടി രൂപവൽക്കരിക്കപ്പെട്ട ഒന്നാണ്. അപ്പോൾ ഈ മൃതദേഹം സംസ്കരിക്കുന്ന രീതിയോട് അവലംബിച്ച് ഉയർന്നു വന്ന ഒരു സംസ്കാരമാണ് ഈ പറയുന്ന മെഗാലിത്തിക് കൾച്ചർ എന്ന്. അപ്പോൾ അല്ലെങ്കിൽ അതിൻ്റെ മെഗാലിത്തിക് കൾച്ചറിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് തന്നെ മൃതദേഹം അടക്കം ചെയ്യുന്ന പ്രത്യേകതയാണ്. അപ്പോൾ കേരളത്തിൻ്റെ മെഗാലിത്തിക് കൾച്ചർ എന്ന് പറയുന്ന സമയത്ത് സൗത്ത് ഇന്ത്യ അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിൽ
വളരെയധികം പ്രചാരം നേടിയ ഒരു മെഗാലിത്തിക് കൾച്ചറിന്റെ എക്സ്റ്റൻഷൻ തന്നെയാണ് കേരളത്തിൽ നടന്നിരിക്കുന്നത്. അപ്പോൾ മെഗാലിത്തിക് കൾച്ചറിൽ അല്ലെങ്കിൽ അതിന്റെ ബറിയൽ പ്രാക്ടീസസ് അല്ലെങ്കിൽ സംസ്കാര രീതിയിൽ രണ്ട് തരമുണ്ട്. ഒന്ന് ഫ്രാക്ഷണൽ ബറിയലും ഒന്ന് പ്രൈമറി ബറിയലും എന്ന് പറയുന്നത്. ഫ്രാക്ഷണൽ ബറിയൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് ഇന്നും നമ്മളുടെ കേരള സമൂഹത്തിലെല്ലാം വളരെ വലിയ പ്രചാരമുണ്ട്. അതായത് ഒരു മൃതദേഹം ദഹിപ്പിച്ച ശേഷം അതിലെ പ്രധാനപ്പെട്ട എല്ലുകൾ അല്ലെങ്കിൽ തലയോട്ടികളെല്ലാം ഏതെങ്കിലും വലിയ ജാറിൽ അല്ലെ വലിയ പാത്രങ്ങളിലൊക്കെ ആക്കി അടച്ച് സൂക്ഷിച്ചെടുത്ത് വെക്കുന്ന ആ ഒരു പ്രക്രിയയാണ് ഫ്രാക്ഷണൽ ബറിയൽ എന്ന് പറയുന്നത്. അപ്പം ഇന്നും നമ്മളുടെ എല്ലാ നാടുകളിൽ ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ കുറച്ച് ദിവസം കഴിഞ്ഞ് അസ്ഥി പെറുക്കി അല്ല ഇതുപോലൊരു കുളത്തിലൊക്കെ ആക്കി അത് എവിടെയെങ്കിലും നിമഞ്ജനം ചെയ്യുന്ന ഒരു ആചാരം കണ്ടുവരാറുണ്ട്. അപ്പോൾ അതുതന്നെയാണ് ഈ പറയുന്ന ഫ്രാക്ഷണൽ ബറിയൽ എന്ന് പറയുന്നത്. ഓക്കെ, ഡെഡ് അല്ലെങ്കിൽ മരിച്ച ആളുടെ റിമൈൻസ്, ബോഡിലി റിമൈൻസ് ഇങ്ങനെ ശേഖരിച്ചെടുത്ത് വെക്കുന്നതിനാണ് ഫ്രാക്ഷണൽ ബറിയൽ എന്ന് പറയാം. അപ്പോൾ ഫ്രാക്ഷണൽ ബറിയലാണ് കേരളത്തിൽ കൂടുതലായിട്ട് കണ്ടുവന്നിരിക്കുന്നത്. നോക്കൂ, സ്പെസിഫിക് ബോൺസ് ആൻഡ് സ്കൾസ് വെർ കളക്ടഡ് ഫ്രം ദ സൈറ്റ് ആൻഡ് കെപ്റ്റ് ഇൻ ഏൺസ്. ഏൺസ് എന്ന് പറഞ്ഞാൽ വലിയ ഭരണികൾ അല്ലെ, അതിനെയാണ് ഉദ്ദേശിക്കുന്നത്. ജാർസ്, പിറ്റ്സ്, സിസ്റ്റ്. ഓക്കെ, ദെൻ അടുത്ത പ്രാക്ടീസാണ് പ്രൈമറി ബറിയൽ. അപ്പോൾ പ്രൈമറി ബറിയൽ എന്ന് പറഞ്ഞാൽ മൃതദേഹത്തെ മുഴുവനായി അടക്കം ചെയ്ത് അതിനെ മുകളിൽ എന്തെങ്കിലും വലിയ കല്ലുകളോ എന്തെങ്കിലും ഇറക്റ്റ് ചെയ്യുന്നതാണ് ഈ പ്രൈമറി ബറിയൽ എന്ന് പറയുന്നത്. സോ അത് വീടിനടിയിലോ അങ്ങനെ എവിടെയോ ആണെങ്കിലും നമുക്ക് ബറി ചെയ്യാം. അപ്പോൾ ഈ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഫ്രാക്ഷണൽ ബറിയലും പ്രൈമറി ബറിയലും. ദെൻ കേരളത്തിൽ കണ്ടിരിക്കുന്ന മെഗാലിത്തിക് ടൈപ്പുകൾ ഏതൊക്കെയാണ്? ഓക്കെ, സോ പ്രധാനമായിട്ടും കേരളത്തിൽ കണ്ടിരിക്കുന്ന മെഗാലിത്തിക് ടൈപ്പുകൾ ഡോൾമെൻസ്, പോർട്ട് ഹോൾ സിസ്റ്റർ, മെൻഹിർ, ദെൻ കുടക്കല്ല് അല്ലെങ്കിൽ അംബർലാ സ്റ്റോൺ എന്ന് പറയും, തൊപ്പിക്കല്ല്, ക്യാപ്സ്റ്റോൺ. അപ്പോൾ ഇതൊക്കെ വിവിധ മെഗാലിത്തിക് റിമൈൻസ് ആണ്. അപ്പോൾ മെൻഹിർ എന്നെല്ലാം പറഞ്ഞാൽ അത് ആ ഒരു ടൈപ്പ് കല്ലാണ്, നമ്മൾ നല്ല ഉയരത്തിലുള്ള കല്ലുകളാണ്. അപ്പോൾ കേരളത്തിൽ കണ്ടിരിക്കുന്ന പ്രധാനപ്പെട്ട മെഗാലിത്തിക് ഫൈൻഡിങ്സ് എന്ന് പറയുന്നത് ഡോൾമെൻസ്, പോർട്ട് ഹോൾ സിസ്റ്റ്, മെൻഹിർസ്, കുടക്കല്ല്. കുടക്കല്ല് എന്ന് പറഞ്ഞാൽ അറിയാമല്ലേ, താഴെ നിന്ന് ഇങ്ങനെ വന്ന് അതിൻ്റെ മോൾ ഭാഗം ഒരു കുട പോലെ ഒരു സർക്കുലർ ആയിട്ട് ഉണ്ടാവുന്ന ഒരു സംഭവമാണ് കുടക്കല്ല് എന്ന് പറയുന്നത്. ദെൻ തൊപ്പിക്കല്ല്, നമുക്ക് കണ്ടു കഴിഞ്ഞാൽ ഒരു തൊപ്പി വെച്ചതുപോലെ തോന്നുന്ന ഒന്നാണ് തൊപ്പിക്കല്ല്. പിന്നെ ഇതിനെ നാട്ടുഭാഷയിൽ അല്ലെങ്കിൽ നമ്മളുടെ നാട്ടിൽ പറയുന്നത് നാട്ടുകല്ല്, പാട്ടക്കല്ല്, പുലച്ചിക്കല്ല്, പാണ്ടുകുഴി, അതുപോലെ തന്നെ നന്നങ്ങാടി. ഓക്കെ, ഈ പേരുകളിലൊക്കെയാണ് നമ്മളുടെ മെഗാലിത്തിക് റിമൈൻസ് അറിയപ്പെടുന്നത്. ദെൻ കേരളത്തിലെ പ്രധാനപ്പെട്ട മെഗാലിത്തിക് റിമൈൻസുകൾ ഏതൊക്കെയാണ്, അത് കണ്ടെത്തിയ സ്ഥലങ്ങൾ ഏതൊക്കെയാണ്? അപ്പോൾ ഇതും പ്രധാനമായിട്ടും പി എസ് സി ചോദിക്കാം. ഇപ്പോൾ ഈ പറയുന്ന ഒരു മെഗാലിത്തിക് റിമൈൻ ഏത് സ്ഥലത്തിൽ നിന്നാണ് ലഭിച്ചത് എന്നൊക്കെ നമുക്ക് പി എസ് സി ക്വസ്റ്റ്യൻ എക്സ്പെക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് ഓൾഡ് പോട്ട്സ്, ഹ്യൂമൻ സ്കെൽട്ടൻസ്. ഓൾഡ് പോട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പഴയ തരത്തിലുള്ള മൺപാത്രങ്ങളും അതുപോലെ തന്നെ മനുഷ്യൻ്റെ അസ്ഥികളും കിട്ടിയത് എവിടെ നിന്നാണ്? വർക്കല ടണൽ ഏരിയയിൽ നിന്നാണ് കിട്ടിയത്. ഓക്കെ, വർക്കലയിലെ ടണൽ ഏരിയ. വർക്കല ടണൽ എന്ന് പറഞ്ഞാൽ ഏതാണ്? നമ്മളുടെ പാർവതി പുത്തനാറ് ക്രോസ് ചെയ്ത് പോകുന്ന, വർക്കല ക്ലിഫിനെ ക്രോസ് ചെയ്ത് പോകുന്ന അവിടുത്തെ ടണലാണത്. ഓക്കെ, സോ അതാണ് വർക്കല ടണൽ ഏരിയയിൽ നിന്നാണ് അത് കിട്ടിയത്. ദെൻ സിസ്റ്റ്, സ്മോൾ പോട്ട് വിത്ത് അയൺ സ്പിയർ ഹെഡ് ആൻഡ് ലിറ്റിൽ ബ്രോൺസ് ബെൽ. ഓക്കെ, അതായത് ചെറിയ അയൺ സ്പിയറിൻ്റെ എല്ലാം ഹെഡ്, അതായത് കുന്തത്തിൻ്റെ ആ തലയ്ക്കലുള്ള ഭാഗം, അതുപോലെ തന്നെ എന്താണ് ബ്രോൺസ് കൊണ്ടുള്ള ബെല്ല്, അതെല്ലാം എവിടെ നിന്നാണ് കിട്ടിയത്? അതും പുളിമാത്ത് അല്ലേ, ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലുള്ള ഒരു സ്ഥലമാണ് പുളിമാത്ത്. പുളിമാത്തിൽ നിന്നാണ് അത് കിട്ടിയത്. ദെൻ ഡോൾമെൻസ് ആൻഡ് സിസ്റ്റ്, ഓക്കെ, അതെവിടെ നിന്നാണ് കിട്ടിയത്? അത് മറയൂരിൽ നിന്നാണ് കിട്ടിയത്. ഓക്കെ, മറയൂരിൽ നിന്നാണ് കിട്ടിയത്. ദെൻ സിസ്റ്റ് ആൻഡ് മെൻഹിർസ്, ഓക്കെ, മെൻഹിർസ് എല്ലാം എവിടെ നിന്നാണ് കിട്ടിയത്? കല്ലാർവട്ടം കോളനി, ഉടുമ്പൻ ജോലയിലെ കല്ലാർവട്ടം കോളനിയിൽ നിന്നാണ് കിട്ടിയത്. ദെൻ ടെറാക്കോട്ട ഫിഗറിൻസ്, ടെറാക്കോട്ട പറഞ്ഞാൽ കളിമണ്ണൊക്കെ ഉപയോഗിച്ചുണ്ടാക്കുന്ന പ്രതിമകൾ, ഇതെല്ലാം അത് കോടനാടിൽ നിന്നാണ് കിട്ടിയത്, കോടനാട്. ദെൻ ഓൾഡ് ബറിയൽ ജാർസ് വിത്ത് ലാർജ് ഗ്രാനൈറ്റ് സ്ലാബ്സ് അല്ലേ, അതായത് ഈ മൃതദേഹം അടക്കം ചെയ്യുന്ന വലിയ ഭരണികൾ. ഓക്കെ, അതിന് പുറത്തെന്താണ്? ഒരു ഗ്രാനൈറ്റിൻ്റെ സ്ലാബ് ഉണ്ടാവും. അപ്പോൾ അത് ഇവിടെ നിന്നാണ് നമ്മൾ ഡിസ്കവർ ചെയ്തത്. അത് ഡിസ്കവർ ചെയ്തത് കൊടുക്കുലഞ്ഞി, ചെന്നമംഗലൂരിൽ നിന്ന കൊടുക്കുലഞ്ഞി, കൊടുക്കുലഞ്ഞിയിൽ നിന്നാണ് അത് ഡിസ്കവർ ചെയ്തത്. ദെൻ നമുക്കിനി പഠിക്കാനുള്ളത് പ്രീ ഹിസ്റ്റോറിക് ടൈംസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് ഫാക്റ്റുകളാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡിസ്ക്രിപ്റ്റീവായിട്ട് ഇത്രയൊക്കെ മെഗാലിത്തിക് കൾച്ചറൽ മാത്രമൊക്കെ
കേരള ഹിസ്റ്ററിയിൽ ഡിസ്ക്രിപ്റ്റീവ് ആയിട്ട് നമുക്ക് ചോദിക്കാനുള്ള സാധ്യതയുള്ളൂ. അതുപിന്നെ നമുക്ക് പി എസ് സി സ്ഥിരമായിട്ട് ചോദിക്കാറുള്ള പ്രധാനപ്പെട്ട മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻസിന് ആവശ്യമായ കുറച്ച് ഫാക്റ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. എടക്കൽ കേവ്സ് വാസ് ഡിസ്കവേർഡ് ബൈ, എടക്കൽ ഗുഹ കണ്ടെത്തിയത് ആരാണ്? ഫ്രെഡ് ഫോസെറ്റ്. ഓക്കെ, ഫ്രെഡ് ഫോസെറ്റ് ആണ് എന്ത് കണ്ടെത്തിയത്? എടക്കൽ ഗുഹ കണ്ടെത്തിയത്. Then Churni mentioned in Arthashastra is about. Arthashastra il Churni ennu paranja oru paramarsham undu. Aa Churni enna paramarsham endine soojippikkunnathaanu? Okay, adu nammalde Periyar river ne soojippikkunnu. Periyar ne kuriche Kaudilyante Arthashastrathil paramarsham undu. Churni ennaanu aa paramarsham. Okay, aa Churni ennu paranjal Periyar river aanu. Then Greeks called Pepper as. Pepper ne എന്താണ് ഗ്രീക്കുകാരെ വിശേഷിപ്പിച്ചിരിക്കുന്നത്? അല്ലെങ്കിൽ ഗ്രീക്കുകാരെ പെപ്പറിനെ എന്താണ് എന്ത് വെച്ചാണ് അവർ വിളിക്കാറുള്ളത്? സോ യവനപ്രിയ എന്നതാണ് ആൻസർ. ഓക്കെ, യവനന്മാർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മൾ ഗ്രീക്കുകാരെയൊക്കെയാണ് യവനന്മാർ, യവന നാടകം അല്ല യവനസുന്ദരി എന്നെല്ലാം നമ്മൾ പറയുന്നത് കേൾക്കാറുണ്ട്. അപ്പോൾ യവനപ്രിയ, ഓക്കെ, യവനപ്രിയ എന്നതാണ് പെപ്പർ, നമ്മളുടെ കുരുമുളകിനെ ഗ്രീക്കുകാരെ വിളിച്ചിരിക്കുന്നത്. ദെൻ കേരളപ്പഴമ, കേരളപ്പഴമ എന്ന് പറഞ്ഞാൽ പുസ്തകം എഴുതിയത് ആരാണ്? കേരളപ്പഴമ എന്ന പുസ്തകം എഴുതിയത് ഹെർമൻ ഗുണ്ടർട്ട്. ഓക്കെ, ഹെർമൻ ഗുണ്ടർട്ട് ആണ് കേരളപ്പഴമ എഴുതിയത്. അപ്പോൾ നിങ്ങൾക്കൊരു കാര്യം ചെയ്യാം, ഈ സ്ലൈഡ് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം. സോ നിങ്ങൾക്ക് പെട്ടെന്ന് പ്രീ ഹിസ്റ്ററി ഒക്കെ ഒന്ന് റിവൈസ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഈ സ്ലൈഡ് ഒന്ന് ഓടിച്ചു നോക്കിയാൽ മതിയാവും. ദൻ സ്ക്രിപ്റ്റ് ഫൗണ്ട് ഇൻ എടക്കൽ കേവ്സ് ബിലോങ് ടു. നമുക്കറിയാം എടക്കൽ ഗുഹയിലെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ പറയുന്ന പ്രാചീന കാലത്തെ ഒരു പ്രധാനപ്പെട്ട ചിത്രം എന്നെല്ലാം പറയാം നമ്മൾ എടക്കൽ ഗുഹയിൽ നിന്നാണ് കണ്ടെത്തിയത്. അപ്പോൾ എടക്കൽ ഗുഹയിലാണ് അന്നുകാലത്തെ മനുഷ്യർ നടത്തിയ പല ഇൻസ്ക്രിപ്ഷൻസ് എടക്കൽ ഗുഹയിൽ നിന്ന് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ പല എഴുത്തും എടക്കൽ ഗുഹയിലുണ്ട്. അപ്പോൾ അവിടുത്തെ ആ എഴുത്ത് അതിൻ്റെ സ്ക്രിപ്റ്റ് ഏതാണെന്നതാണ് ചോദിച്ചത്. അപ്പോൾ ദ്രാവിഡ ബ്രഹ്മി സ്ക്രിപ്റ്റ്. ഓക്കെ, ദ്രാവിഡ ബ്രഹ്മി സ്ക്രിപ്റ്റ് ആണ് നമ്മൾ എടക്കൽ ഗുഹയിൽ നിന്ന് കണ്ടെത്തിയത്. ദ്രാവിഡ ബ്രഹ്മി. ദെൻ ആൻഷ്യൻ നെയിം ഓഫ് കൊടുങ്ങല്ലൂർ. കൊടുങ്ങല്ലൂരിൻ്റെ പ്രാചീന നാമധേയം എന്തായിരുന്നു? മുസ്രിസ്. ഓക്കെ, നമുക്കറിയാം മുസ്രിസ് പട്ടണം, മുസ്രിസ് തുറമുഖം എന്നിവയെക്കുറിച്ചെല്ലാം കേരള പി എസ് സിയിൽ നമ്മൾ പഠിക്കുന്നതാണ്. അപ്പോൾ കൊടുങ്ങല്ലൂരിൻ്റെ പ്രാചീന നാമം എന്ന് പറയുന്നത് എന്താണ്? മുസ്രിസ്. ദെൻ വിച്ച് വർക്ക് ഓഫ് കാളിദാസ ഹാസ് മെൻഷൻ അബൌട്ട് കേരള. കേരളത്തെക്കുറിച്ച് പരാമർശമുള്ള കാളിദാസന്റെ വർക്ക് ഏതാണ്? ഉത്തരം രഘുവംശ. ഓക്കെ, രഘുവംശ. ഓക്കെ, രഘുവംശ എന്ന കാളിദാസന്റെ വർക്കിലാണ് എന്തിനെക്കുറിച്ച് പരാമർശമുള്ളത്? കേരളത്തെക്കുറിച്ച് പരാമർശമുള്ളത്. ദെൻ ദ ഇൻസ്ക്രിപ്ഷൻ ഓഫ് അശോക. ദ ഇൻസ്ക്രിപ്ഷൻ ഓഫ് അശോക which has mentioned about Kerala. കേരളത്തെ കുറിച്ച് പരാമർശമുള്ള അശോകന്റെ രാജശാസനം ഏതാണ്? ഓക്കെ, ഏതാണ്? സെക്കൻഡ് റോക്ക് ഈഡിക്റ്റ്. ഓക്കെ, രണ്ടാം ശിലാശാസനം. അശോകന്റെ രണ്ടാം ശിലാശാസനത്തിലാണ് കേരളത്തെ കുറിച്ച് പരാമർശമുള്ളത്. ദെൻ ഫസ്റ്റ് ആൻഡ് ഓൾഡസ്റ്റ് ഇൻസ്ക്രിപ്ഷൻ ഇൻ മലയാളം സ്ക്രിപ്റ്റ്. ഓക്കെ, മലയാളത്തിലുള്ള ആദ്യത്തെയും അതുകൊണ്ട് ഏറ്റവും പഴക്കം ചെന്നതുമായ ശാസനം ഏത് എന്നതാണ് ചോദ്യം. ഫസ്റ്റ് ആൻഡ് ഓൾഡസ്റ്റ് ഇൻസ്ക്രിപ്ഷൻ ഇൻ മലയാളം സ്ക്രിപ്റ്റ്. സോ ഏതാണ്? വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ, വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. ദെൻ വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ ആരംഭിക്കുന്നത്, അതല്ലെങ്കിൽ വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമശിവായ എന്ന സംബോധനയോടുകൂടിയാണ് വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ ആരംഭിക്കുന്നത്. എന്നാൽ മറ്റ് ഇൻസ്ക്രിപ്ഷനുകൾ ആരംഭിക്കുന്നത് എങ്ങനെയാണ്? സ്വസ്തിശ്രീ. ഓക്കെ, സ്വസ്തിശ്രീ എന്ന പരാമർശത്തോടുകൂടിയാണ്. അപ്പോൾ വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ ആരംഭിക്കുന്നത് നമശിവായ. ഓക്കെ, നമശിവായ എന്ന ഒരു വേർഡിങ്ങോട് കൂടിയാണ്. ദെൻ ഇൻസ്ക്രിപ്ഷൻ വിച്ച് ഹാസ് റെഫറൻസ് ടു ഡെനാരിയസ് കോയിൻ. ഓക്കെ, ഡെനാരിയസ് നാണയങ്ങളെക്കുറിച്ച് പരാമർശമുള്ള ശാസനം ഏതാണ്? വാഴപ്പള്ളി. ഓക്കെ, വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷനാണ് വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ, അത് ഓർക്കുക. അപ്പോൾ വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷനെ കുറിച്ചിട്ടുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഫാക്റ്റുകൾ എന്ന് പറയുന്നത് ഒന്ന്, അത് മലയാളത്തിലുള്ള ആദ്യത്തെയും ഏറ്റവും ഓൾഡസ്റ്റ് ആയിട്ടുള്ള ഇൻസ്ക്രിപ്ഷനാണ്.
രണ്ടത് സ്റ്റാർട്ട് ചെയ്യുന്നത് നമശിവായ എന്ന വേർഡിങ്ങോട് കൂടിയാണ്. ദെൻ അതിൽ ഡെനാരിയസ് കോയിനെ കുറിച്ചിട്ടുള്ള പരാമർശമുണ്ട്. ദെൻ ഇൻ ആൻഷ്യൻ കേരള സ്ക്രിപ്റ്റ്സ് വേർ റിട്ടൺ ഇൻ, സ്ക്രിപ്റ്റുകൾ ഏത് ആൽഫബറ്റ് അല്ലെങ്കിൽ ഏത് അക്ഷരമാല ഉപയോഗിച്ചാണ് ആദ്യകാല കേരള സ്ക്രിപ്റ്റുകൾ അല്ലെങ്കിൽ ആദ്യകാലത്തെ കേരള എഴുത്തിന് ഉപയോഗിച്ചിരുന്ന അക്ഷരമാല ഏത് എന്നതായിരുന്നു. അപ്പൊ വട്ടെഴുത്ത്, ഓക്കെ വട്ടെഴുത്താണ് ഉപയോഗിച്ചിരുന്നത്. ഇൻ കേരള ആൻഷ്യൻ സ്ക്രിപ്റ്റ്സ് ഫോർ റിട്ടൺ ഇൻ വട്ടെഴുത്ത് ആൽഫബറ്റ്സ്. ദൻ നെക്സ്റ്റ് ഇൻസ്ക്രിപ്ഷൻ വിച്ച് റെഫേഴ്സ് ടു ദേവദാസി സിസ്റ്റം ഈസ്, ഏത് ശാസനത്തിലാണ് ദേവദാസി സമ്പ്രദായത്തെ കുറിച്ചിട്ടുള്ള പരാമർശമുള്ളത്. സോ അതിന്റെ ആൻസർ എന്ന് പറയുന്നത് ചൊക്കൂർ ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ ആൻസർ ചൊക്കൂർ ഇൻസ്ക്രിപ്ഷൻ. ചൊക്കൂർ ഇൻസ്ക്രിപ്ഷനിലാണ് ദേവദാസി സംവിധാനത്തെ കുറിച്ചിട്ടുള്ള പരാമർശമുള്ളത്. ദെൻ പാലിയം കോപ്പർ പ്ലേറ്റ് ഈസ് ഓൾസോ നോൺ എസ് പാലിയം, ഓക്കെ അല്ലെങ്കിൽ പാലിയത്തെ ആ പറയുന്ന ചെമ്പ് തകളിലുള്ള ലിഖിതം, അതിനെക്കുറിച്ച് അല്ലെങ്കിൽ അതിന്റെ മറ്റൊരു പേര് എന്ത് എന്നതാണ് ക്വസ്റ്റ്യൻ. അതിന്റെ ഉത്തരം എന്ന് പറയുന്നത് ശ്രീമൂലവിലാസം ചെപ്പേടുകൾ. ഓക്കെ ശ്രീമൂലവിലാസം ചെപ്പേടുകൾ, കാലിയം കോപ്പർ പ്ലേറ്റ് ഈസ് ഓൾസോ നോൺ എസ് ശ്രീമൂലവാസം ചെപ്പേടുകൾ. ദെൻ ഫസ്റ്റ് ഇൻസ്ക്രിപ്ഷൻ റെക്കോർഡഡ് ഇൻ കൊല്ലം എറ, നമ്മളുടെ മലയാള വർഷം അല്ലെങ്കിൽ കൊല്ലവർഷം എന്നെല്ലാം പറയുന്ന കൊല്ലം എറ റെക്കോർഡ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ ആദ്യമായി റെക്കോർഡ് ചെയ്യപ്പെട്ട ഇൻസ്ക്രിപ്ഷൻ ഏതാണ്? മാമ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ മാമ്പള്ളി ഇൻസ്ക്രിപ്ഷനിലാണ് ആദ്യമായിട്ട് കൊല്ലവർഷത്തെ കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത്. ദെൻ ഇൻസ്ക്രിപ്ഷൻ വിച്ച് ഗിവ് റെക്കോർഡിക്കൽ എവിഡൻസ് ഓഫ് ക്രിസ്ത്യൻസ് ഇൻ കേരള, കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തെ കുറിച്ച് ആദ്യമായി ഒരു രേഖ അല്ലെങ്കിൽ അതിനെ കുറിച്ചിട്ടുള്ള ഒരു റെക്കോർഡ്, അതിനെ കുറിച്ചുള്ള ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് ഏത് ഇൻസ്ക്രിപ്ഷനിലാണ്? ഇൻസ്ക്രിപ്ഷൻ തരിസാപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ തരിസാപ്പള്ളി ഇൻസ്ക്രിപ്ഷനിലാണ് ക്രിസ്ത്യൻ സമുദായം, കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തെ കുറിച്ചിട്ടുള്ള പരാമർശമടങ്ങുന്ന തെളിവുകൾ അതിലുള്ളത്, തരിസാപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. അപ്പൊ നമ്മൾ ഈ സ്ലൈഡിൽ പഠിച്ച പ്രധാനപ്പെട്ട ഇൻസ്ക്രിപ്ഷൻസ് ചൊക്കൂർ ഇൻസ്ക്രിപ്ഷൻ, പാലിയം കോപ്പർ പ്ലേറ്റ് ഇൻസ്ക്രിപ്ഷൻ, മാമ്പള്ളി ഇൻസ്ക്രിപ്ഷൻ, തരിശാപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു തരിശാപ്പള്ളി ഇൻസ്ക്രിപ്ഷനെ കോട്ടയം ചെപ്പേടുകൾ എന്നും കൂടെ പറയും. ദെൻ ഇനി നമുക്ക് പഠിക്കാനുള്ളത് കുറച്ച് ഇൻസ്ക്രിപ്ഷൻസും അത് ഇഷ്യൂ ചെയ്തത് ആര് എന്നതുമാണ് നമുക്ക് പഠിക്കാനുള്ളത്. സോ ഫസ്റ്റ് ഇൻസ്ക്രിപ്ഷൻ വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ. ഓക്കെ വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ ഇഷ്യൂ ചെയ്തത് ആരാണ്? രാജശേഖര വർമ്മൻ. ഓക്കെ രാജശേഖര വർമ്മനാണ് വാഴപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ ഇഷ്യൂ ചെയ്തത്. ദെൻ തരിസാപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ, നമ്മൾ കുറച്ച് മുന്നേ പഠിച്ചു കേരളത്തിലെ ക്രിസ്ത്യൻ സമുദായത്തെ കുറിച്ചിട്ടുള്ള തെളിവുകൾ ഉള്ളത്, അത് പുറപ്പെടുവിച്ചിരിക്കുന്നത് ആരാണ്? സ്ഥാനു രവിവർമ്മൻ. ഓക്കെ സ്ഥാനു രവിവർമ്മനാണ് തരിസാപ്പള്ളി ഇൻസ്ക്രിപ്ഷൻ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ദെൻ നമ്മളുടെ പാലിയം കോപ്പർ പ്ലേറ്റ് ആരാണ്? വിക്രമാദിത്യ വരഗുണൻ. ഓക്കെ വിക്രമാദിത്യ വരഗുണൻ. മാമ്പള്ളി ഇൻസ്ക്രിപ്ഷൻ, മാമ്പള്ളി ഇൻസ്ക്രിപ്ഷൻ ആരാണ്? ശ്രീ വല്ലഭൻ കോത. ദെൻ ജൂത ഇൻസ്ക്രിപ്ഷൻ റിലീസ് ചെയ്തത് ഭാസ്കര രവിവർമ്മൻ. ദെൻ നെക്സ്റ്റ് ആണ് മണലിക്കര. ഓക്കെ മണലിക്കര ഇൻസ്ക്രിപ്ഷൻ ആരാണ്? രവി കേരളവർമ്മൻ. ജൂത ഇൻസ്ക്രിപ്ഷൻ ഭാസ്കര രവിവർമ്മൻ, ദെൻ മണലിക്കര രവി കേരളവർമ്മൻ. ദെൻ തിരുവാതി ഇൻസ്ക്രിപ്ഷൻ വീരരാമവർമ്മ. ദെൻ ചൊക്കൂർ ഇൻസ്ക്രിപ്ഷൻ ഗോദരവിവർമ്മ. ചൊക്കൂർ ഇൻസ്ക്രിപ്ഷൻ ഗോദരവിവർമ്മ. ഹജൂർ ഇൻസ്ക്രിപ്ഷൻ കരുണാന്തകൻ. ഓക്കെ കരുണാന്തകനാണ് ഹജൂർ ഇൻസ്ക്രിപ്ഷൻ പുറപ്പെടുവിച്ചിട്ടുള്ളത്. അപ്പൊ ഈ ടേബിള് ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. ഓക്കെ നിങ്ങളുടെ
റുട്ടീൻ റിവിഷനിലോ അതുപോലെ തന്നെ ലാസ്റ്റ് മിനിറ്റ് റിവിഷനോ എല്ലാം നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ദെൻ നമ്മൾ പ്രീ ഹിസ്റ്ററി കഴിഞ്ഞ് ഇനി നമ്മൾ സംഘം ഏജ് അല്ലെ, സംഘകാലഘട്ടം. സംഘകാലഘട്ടം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെ സാഹിത്യത്തിനെല്ലാം വലിയ സംഭാവനകൾ നൽകപ്പെട്ട ഒരു കാലഘട്ടമാണ് എന്ന് പറയുന്നതാണ് എന്ത്, സംഘകാലഘട്ടം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ സംഘകാലഘട്ടവുമായി ബന്ധപ്പെട്ട ചില ഫാക്റ്റുകൾ നമുക്കൊന്ന് പരിശോധിക്കാം. സംഘം, സംഘം എന്ന വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? അസംബ്ലി അല്ലെങ്കിൽ ഒരു കൂട്ടമാണ് സംഘം എന്ന വാക്കുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇനി സംഘകാലഘട്ടം ഏതെല്ലാം കാലഘട്ടമാണ്? ഫസ്റ്റ് AD മുതൽ ഒരു 5th വരെ. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് AD മുതൽ 5th വരെയുള്ള കാലഘട്ടമാണ് സംഘം പിരീഡ് എന്ന് പറയുന്നത്. ദെൻ സംഘകാലഘട്ടത്തിൽ കേരളം ഭരിച്ചിരുന്ന പ്രധാനപ്പെട്ട രാജവംശങ്ങൾ ഏത്? ആയി രാജവംശം, ഏഴിമല രാജവംശം, ചേര രാജവംശം. ഓക്കെ, സോ ഈ മൂന്ന് രാജവംശങ്ങളുമാണ് നമ്മളുടെ സംഘകാലഘട്ടത്തിൽ കേരളം ഭരിച്ചിരുന്നത്. ദെൻ സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ സ്ഥാപനം എന്ന് പറയുന്നത് ഏതായിരുന്നു? മന്ത്രം. ഓക്കെ, മന്ത്രം, നമ്മൾ രസികർ മന്ത്രം എന്നെല്ലാം പറയുന്ന പോലുള്ള, ഓക്കെ, ആ വേർഡുമായിട്ടൊക്കെ സിമിലർ ആയിട്ടുള്ള ഒന്നാണ് മന്ത്രം. അതെന്താണ്? ഒരു പ്രധാനപ്പെട്ട സാമൂഹിക രാഷ്ട്രീയ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയിരുന്നു. ദെൻ മെയിൻ ഒക്യുപ്പേഷൻ, സംഘകാലഘട്ടത്തിലെ ജനങ്ങളുടെ പ്രധാനപ്പെട്ട ജോലി അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ജീവനോപാധി എന്ന് പറയുന്നത് എന്ത് തന്നെയായിരുന്നു? കൃഷിയായിരുന്നു, ഒരിക്കലും വ്യാപാരമൊന്നുമല്ല. ഓക്കെ, സോ കൃഷി, അഗ്രികൾച്ചർ ആണ് മെയിൻ ഒക്യുപ്പേഷൻ. ദെൻ മെയിൻ ഡീറ്റി, അവരുടെ പ്രധാനപ്പെട്ട ദൈവമാരായിരുന്നു? മുരുകൻ. ഓക്കെ, മുരുകനാണ് സംഘകാലഘട്ടത്തിന്റെ പ്രധാനപ്പെട്ട ദൈവം. ദെൻ തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്ന സംഘകാല കൃതി ഏതാണ്? തമിഴ് ഒഡീസി എന്നറിയപ്പെടുന്ന സംഘകാല കൃതി ഏതാണ്? മണിമേഖല. ഓക്കെ, സോ മണിമേഖലയാണ് എന്താ, എന്ത്, സംഘകാലഘട്ടത്തിലെ തമിഴ് ഒഡീസി. ഓക്കെ, ദെൻ തമിഴ് ബൈബിൾ. സോ ബൈബിൾ എന്ന് പറയുമ്പോൾ തിരുക്കുറൾ, തമിഴ് ബൈബിൾ എന്ന് പറയുന്നത് തിരുവള്ളൂർ എഴുതിയ തിരുക്കുറളിനെയാണ് തമിഴ് ബൈബിൾ എന്ന് പറയുന്നത്. ദെൻ തമിഴ് ഇലിയാഡ്, തമിഴ് ഇലിയാഡ് എന്നറിയപ്പെടുന്നത് ഏത് സാഹിത്യ സൃഷ്ടിയാണ്? ശിലപ്പതികാരം. ഓക്കെ, ശിലപ്പതികാരമാണ് തമിഴ് ഇലിയാഡ്. അപ്പോൾ തമിഴ് ഒഡീസി, തമിഴ് ബൈബിൾ, തമിഴ് ഇലിയാഡ്. ഒഡീസി മണിമേഖല, ബൈബിൾ തിരുക്കുറൾ, തമിഴ് ഇലിയാഡ് ശിലപ്പതികാരം. ദെൻ സംഘകാലഘട്ടത്തിൽ ഉപയോഗിച്ചിരുന്ന പ്രധാനപ്പെട്ട കോയിൻസ്, ദിനാര ആൻഡ് കണ. ഓക്കെ, ദിനാരയും കണയുമാണ് സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട കോയിൻസ് എന്ന് പറയുന്നത്. ദെൻ സംഘകാലഘട്ടത്തിലെ രാജാവിനെ എന്ത് പേരിലാണ് വിളിച്ചത്, അല്ലെങ്കിൽ അദ്ദേഹത്തെ സംബോധന ചെയ്യാൻ ഉപയോഗിച്ച വാക്കുകൾ എന്തതാണ് എന്നതാണ് നമുക്ക് പരിശോധിക്കേണ്ടതുള്ളത്. അപ്പൊ കോ, കോൻ, കടും കോ. ഓക്കെ, അപ്പൊ ഈ വാക്കുകൾ ഉപയോഗിച്ചാണ് രാജാവിനെ സംബോധന ചെയ്യാറുള്ളത്. കോ, കോൻ, കടും കോ. ഓക്കെ, സോ എല്ലാം കെ വെച്ചാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. സോ അത് നിങ്ങൾക്ക് മെമ്മറൈസ് ചെയ്യാൻ എളുപ്പമായിരിക്കും എന്ന് വിചാരിക്കുന്നു. കോ, കോൻ, കടും കോ, അങ്ങനെയാണ് രാജാവിനെ വിളിച്ചിരുന്നത്. എങ്കിൽ രാജ്ഞിയെ, ഓക്കെ, രാജ്ഞിയെ വിളിച്ചതിനെ കുറിച്ചാണ് നമുക്ക് പരിശോധിക്കേണ്ടത്. രാജ്ഞിയെ എങ്ങനെയാണ് സംബോധന ചെയ്യാറുള്ളത്? പെരും ദേവി. ഓക്കെ, പെരും ദേവി, പെരും ദേവി എന്നതാണ് രാജ്ഞിയെ സംബോധന ചെയ്യാറുള്ളത്. ദെൻ മെയിൻ ലാംഗ്വേജ് ഇൻ സംഘം ഏജ് അല്ലെ, നമുക്ക് ഊഹിച്ചു കിട്ടുന്ന ഒരു ആൻസറാണ്. മോസ്റ്റ് പ്രോബബ്ലി എല്ലാവരും അത് കറക്റ്റ് ചെയ്യും. ഞാൻ ആവശ്യമായി ചിന്തിച്ചു പോയി, തെറ്റിക്കുകയാണെങ്കിലേ തെറ്റിക്കുള്ളൂ. അപ്പൊ സംഘകാലഘട്ടത്തിലെ പ്രധാനപ്പെട്ട ഭാഷ എന്ന് പറയുന്നത് എന്താണ്? തമിഴ് തന്നെയാണ്. ദെൻ സംഘം വർക്ക് ദാറ്റ് മെൻഷൻസ് അബൌട്ട് ബുദ്ധിസം. ഓക്കെ, ബുദ്ധിസത്തെ കുറിച്ച് പരാമർശമുള്ള സംഘകാല കൃതി ഏതാണ്? മണിമേഖല. ഓക്കെ, മണിമേഖലയിലാണ് എന്തുള്ളത്? ബുദ്ധ കാലഘട്ടത്തെ കുറിച്ച് ഒരു പരാമർശം ഉള്ളത്. അപ്പൊ ബുദ്ധ കാലഘട്ടത്തെ കുറിച്ചുള്ള പരാമർശം മണിമേഖലയിലാണ് ഉള്ളത്. ദെൻ ഇമ്പോർട്ടൻ്റ് വർക്ക് ഓഫ് സംഘം ലിറ്ററേച്ചർ, സംഘം ലിറ്ററേച്ചറിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വർക്ക് എന്ന് പറയുന്നത് പതിറ്റിപ്പാട്ട്. ഓക്കെ, പതിറ്റിപ്പത്ത്. അപ്പൊ പതിറ്റിപ്പത്ത് എന്ന് പറഞ്ഞാൽ അത് അന്നത്തെ രാജാവിനെ കുറിച്ചോ അല്ലെങ്കിൽ അന്ന് നടന്ന സംഭവങ്ങളെ കുറിച്ചെല്ലാമുള്ള ഒരു വളരെ ബ്രീഫ്, വളരെ എക്സോസ്റ്റീവ് ആയിട്ടുള്ള ഒരു വിവരണമാണ്.
സോ സംഘം ലിറ്ററേച്ചർ ആ സംഘം ലിറ്ററേച്ചറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വർക്കാണ് പതിറ്റി പത്ത് Then, Sangam work that mentions about Onam. Onathe kurichu paramarshamulla Sangakala kruthi edu. Onathe kurichu paramarshamulla Sangakala kruthi edu. Appo Madurai Kanchi aanu adinte answer ennu parayunnu. Then, Sangakala ghattathil endu undayirunnu exchange of goods undu. Adhaayathu barter system undayirunnu. Annu adine vilik പേരെന്ന് പറയുന്നത് നൊടുതൽ നൊടുതൽ എന്നതാണ് വിളിച്ചത് ദെൻ അന്ന് എന്തുണ്ട് മാർക്കറ്റുകൾ ഉണ്ടായിരുന്നു ആൻഷ്യൻ തമിഴ്നാട്ടിലെല്ലാം അല്ലാൽ വണ്ണം ഈവനിങ് മാർക്കറ്റ് ആണ് അല്ലാൽ വണ്ണൻ എന്ന് പറഞ്ഞാൽ ഈവനിങ് മാർക്കറ്റ് നാലങ്ങാടി എന്ന് പറഞ്ഞാൽ മോർണിംഗ് മാർക്കറ്റ് ഓക്കെ ദെൻ സംഘകാലഘട്ടത്തിലെ കുറച്ച് തിണകളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അതായത് ഭൂപ്രദേശത്തെ ഓക്കെ ആ ഭൂപ്രദേശത്തെ വിവിധ അടിസ്ഥാനത്തിൽ തരംതിരിച്ചതിനെക്കുറിച്ച് വിവിധ തിണകൾ ഓക്കെ അതിനെക്കുറിച്ച് നമ്മുടെ സംഘം ലിറ്ററേച്ചറിൽ പരാമർശമുണ്ട് അപ്പോൾ ആദ്യത്തെ നോക്കാം കുറിഞ്ചി ആ കുറിഞ്ചിയുടെ പേര് തിണ എന്നാണ് ഓക്കെ സോ അതിൻ്റെ പേര് കുറിഞ്ചി അപ്പോൾ കുറിഞ്ചി ഏരിയ എന്ന് പറയുന്നത് മൗണ്ടൻ ഏരിയ ആണ് ഓക്കെ മൗണ്ടനസ് ഏരിയാസ് ആണ് എന്തെന്ന് പറയുന്നത് കുറിഞ്ചി എന്ന് പറയുന്നത് ദെൻ അവിടെ താമസിക്കുന്ന ആളുകൾ ആരാധിച്ചിരുന്ന ദൈവം എന്ന് പറയുന്നത് ആരാണ് ചോയൻ ചോയനെയാണ് ആരാധിച്ചിരുന്നത് ദെൻ അവിടുത്തെ റെസിഡൻസ് എന്ന് പറയുന്നത് കൺവർ വേഡർ തുടങ്ങിയവരാണ് അതുള്ളത് ദെൻ മുല്ലൈ മുല്ലൈ എന്ന് പറഞ്ഞാൽ ഏത് പ്രദേശമാണ് പുൽമേടുകൾ ഗ്രാസ് ലാൻഡ്സ് ആണ് മുല്ലൈ എന്ന് പറയുന്നത് ഓക്കെ അവിടുത്തെ ഡേറ്റിയുടെ പേര് മായോൻ മായോൻ ഇടയർ ആൻഡ് ആയർ ആണ് അവിടെ താമസിച്ചിരുന്നത് ദെൻ പാലൈ പാലൈ എന്ന് പറയുന്നത് ഉപേക്ഷിക്കപ്പെട്ട ഭൂമി അല്ലെങ്കിൽ വേസ്റ്റ് ലാൻഡ് അവിടെ കൃഷിയൊന്നും ചെയ്യാൻ പറ്റില്ല അപ്പൊ പാലയുടെ ദൈവം എന്ന് പറയുന്നത് കൊറ്റവയ്യാണ് കൊറ്റവയ്യാണ് ഓക്കെ അവിടുത്തെ റെസിഡൻസ് എന്ന് പറയുന്നത് മാരാവാർ കല്ലാർ ഓക്കെ മാരാവാർ കല്ലാർ തുടങ്ങിയവരാണ് അവിടുത്തെ റെസിഡൻസ് ദെൻ മരുതം ഓക്കെ മരുതം മരുതം എന്ന് പറഞ്ഞാൽ എന്താണ് അത് തീർച്ചയായിട്ടും കൃഷിഭൂമിയെ കുറിച്ച് ഉള്ള ഒരു പരാമർശമാണ് മരുതം അല്ലെങ്കിൽ മരുതം എന്ന് പറയുന്നത് അല്ലെങ്കിൽ മരുതം എന്ന് പറയുന്നത് തിണ കൃഷിഭൂമിയെ കുറിച്ചാണ് പറയുന്നത് ദെൻ അവരുടെ ഡേറ്റ് എന്ന് പറയുന്നത് വേന്തനാണ് വേന്തനാണ് ഉഴവർ തൊഴുവർ ഓക്കെ ഉഴവർ തൊഴുവർ തുടങ്ങിയവരാണ് അവിടുത്തെ റെസിഡൻസ് ദെൻ നെയ്ത്തൽ എന്ന് പറഞ്ഞാൽ നമ്മളുടെ കോസ്റ്റൽ ഏരിയ ആണ് കോസ്റ്റൽ ഏരിയ ആണ് ഓക്കെ തീരപ്രദേശമാണ് അവിടുത്തെ ഡേറ്റ് എന്ന് പറയുന്നത് കടലോണാണ് കടലോൺ അപ്പോൾ അവിടുത്തെ റെസിഡൻസ് പരവൂർ ഉപ്പരവൂർ മീനാവൂർ ഓക്കെ പരവൂർ ഉപ്പാവൂർ മീനാവൂർ അപ്പോൾ ഇതാണ് നമ്മളുടെ തിണകളെ കുറിച്ച് സംഘം പറഞ്ഞിരിക്കുന്നത് ഇതിൽ നമുക്ക് കുറച്ച് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്യാം അപ്പോൾ ഇത് ആംഡ് എസ് ഐ 2017 ആംഡ് എസ് ഐയിലെ ക്വസ്റ്റ്യൻ ആണ് ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കും ദ ന്യൂക്ലിയസ് ഓഫ് ആൻ ആറ്റം കൺസിസ്റ്റ് ഓഫ് ഓപ്ഷൻ എ ബി സി ഡി ഓപ്ഷൻ എ ഇലക്ട്രോൺസ് ആൻഡ് ന്യൂട്രോൺസ് ഓപ്ഷൻ ബി ഇലക്ട്രോൺസ് ആൻഡ് പ്രോട്ടോൺസ് ഓപ്ഷൻ സി പ്രോട്ടോൺസ് ആൻഡ് ന്യൂട്രോൺസ് ഓപ്ഷൻ ഡി ആൾജബ്രം സോ ഇതാണ് ഓപ്ഷൻ അപ്പോൾ നമുക്ക് ഇത് എളുപ്പം തന്നെ കിട്ടും ഒറ്റ ആൻസർ ഒറ്റ റീഡിംഗ് തന്നെ കിട്ടും ഇലക്ട്രോൺസ് എന്ന് പറയുന്നത് നമുക്ക് എവിടെ കാണാൻ സാധിക്കുക ആറ്റത്തിൻ്റെ ഓർബിറ്റിലാണ് കാണാൻ സാധിക്കുക ന്യൂക്ലിയസിലല്ല ഓക്കെ സോ ഇലക്ട്രോൺസ് വരുന്നതെല്ലാം പോയി സോ ഇതില്ല ഇതില്ല ഓക്കെ ഇത് പിന്നെ എന്തായാലും റോങ് ആണ് രണ്ടെണ്ണം ഇല്ലാത്തതുകൊണ്ട് ഡി റോങ് ആയിരിക്കും സോ കറക്റ്റ് ആൻസർ എന്താണ് പ്രോട്ടോൺസ് ആൻഡ് ന്യൂട്രോൺസ് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആൻസർ ദെൻ സെപ്റ്റംബർ 16 എന്താണ് സെപ്റ്റംബർ 16 പ്രത്യേകത വേൾഡ് ഓസോൺ ഡേ ആണ് സോ ഇന്റർനാഷണൽ ഡേ ഫോർ പ്രൊട്ടക്ഷൻ ഓഫ് ഓസോൺ ഒക്കെ യു എൻ അംഗീകരിച്ചതും പിന്നെ നമ്മളുടെ രാജ്യവും അതിൽ അംഗീകരിച്ചിട്ടുണ്ട് സോ ഇന്റർനാഷണൽ ഡേ ഫോർ പ്രിസർവേഷൻ ഓഫ് ഓസോൺ അപ്പോൾ ഓസോൺ സംരക്ഷണത്തിന് വേണ്ടി ഒരു ദിനം മാറ്റിവെക്കപ്പെടുന്നുണ്ട് ആ ദിനമാണ് സെപ്റ്റംബർ 16 ദെൻ ഹു വാസ് ദ ഫൗണ്ടർ ഓഫ് യോഗക്ഷേമ സഭ നമ്മളൊരു മുൻ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു യോഗക്ഷേമ സഭയുടെ ഫൗണ്ടർ ആരാണെന്നുള്ളത് ഓക്കെ വി ടി ഭട്ടതിരിപ്പാട് ഓപ്ഷൻ സി ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ദെൻ ഫസ്റ്റ് ലോവർ കാസ്റ്റ് റെപ്രസെൻറ്റേറ്റീവ് ഇൻ ട്രാവൻകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലി തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ വന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താഴ്ന്ന ജാതി പ്രതിനിധി ആര് എന്നതാണ് ചോദ്യം ഓക്കെ ഓപ്ഷൻ ഡി അയ്യങ്കാളിയാണ് കറക്റ്റായ ആൻസർ ഓക്കെ ദെൻ ഹൃദയ് സ്കീം ഓക്കെ സോ എന്താണ് ഹൃദയ് സ്കീമിന്റെ ഫുൾ ഫോം സോ ഫുൾ ഫോം ഒക്കെ ഓർത്ത് വെക്കുക അതൊക്കെ ചിലത് സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ആയിട്ട് തരാം ഓക്കെ ഏതെങ്കിലും ഒന്ന് മാറിയപ്പോഴും നമുക്ക് ആ മാർക്ക് ലൂസ് ചെയ്യും സോ ഹെറിറ്റേജ്
ഹെറിറ്റേജ് സിറ്റി ഡെവലപ്മെന്റ് ആൻഡ് ഓഗ്മെന്റേഷൻ യോജന. ഹെറിറ്റേജ് സിറ്റി ഡെവലപ്മെന്റ് ആൻഡ് ഓഗ്മെന്റേഷൻ യോജന എപ്പോഴാണ് തുടങ്ങിയത്? ഓപ്ഷൻ എ 21 ജനുവരി 2015 അത് ആരംഭിച്ചത്. Then the main goal of Swachh Bharat Abhiyan is to clean India by option C. 2019 is the correct answer. 2019 August 2nd Gandhiji's 150th birthday. So that is the goal. We have to do something. So that is the goal. We have to do something. So that is the goal. We have to do something. അതിനുള്ളിൽ എല്ലാ പഞ്ചായത്തുകളും എല്ലാ ഗവൺമെന്റ് സംവിധാനങ്ങളും എന്താണ് ഈ പറയുന്ന ഓപ്പൺ ഡെഫിക്കേഷൻ എല്ലാം നിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സ്വീകരിക്കുകയും ധാരാളം ടോയ്ലറ്റുകളെല്ലാം കെട്ടിക്കൊടുക്കുകയും ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഓപ്ഷൻ സി 2019 ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ദെൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഇസ് നോട്ട് ആൻ ഓപ്പറേറ്റിംഗ് സിസ്റ്റം? മൈക്രോസോഫ്റ്റ് വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നമുക്കറിയാം, ലിനക്സ് ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നമുക്കറിയാം, ഡോസും ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം ആണ് നമുക്കറിയാം അല്ലേ. കാരണം നമ്മൾ ലാപ്ടോപ്പോ അങ്ങനെ കമ്പ്യൂട്ടറൊക്കെ വാങ്ങുമ്പോൾ പ്രത്യേകിച്ച് ഓയസ് ഒന്നും ഇൻസ്റ്റാൾ ചെയ്തിട്ടില്ലെങ്കിൽ എന്താണ് നമുക്ക് ഡിഫോൾട്ട് ആയിട്ട് ഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റം ഉപയോഗിച്ച് കമ്പ്യൂട്ടർ ആക്സസ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ അതും ഒരു ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ ആണ്. അപ്പോൾ ലിനക്സ് ഒരു ഓപ്പറേറ്റിംഗ് സോഫ്റ്റ്വെയർ ഓപ്പറേറ്റിംഗ് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. മൈക്രോസോഫ്റ്റ് വിൻഡോസും ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം സോഫ്റ്റ്വെയർ ആണ്. ജിംബ് എന്ന് പറയുന്നത് ഒരു ഇമേജ് എഡിറ്റർ ടൂളാണ്, ഒരു ആപ്ലിക്കേഷൻ ആണ്. സോ ഓപ്ഷൻ സി ജിംബ് ആണ്, എന്തെന്ന് പറഞ്ഞ ഒരു ഓഡ് വൺ. അപ്പോൾ ജിംബ് എന്തല്ല, ഒരു ഓപ്പറേറ്റിംഗ് സിസ്റ്റം അല്ല. ദെൻ വിച്ച് ഓഫ് ദ ഫോളോയിങ് ഈസ് യൂസർ ഫോർ ഡിസൈനിങ് വെബ് പേജസ്? വെബ് പേജ് ഡിസൈൻ ചെയ്യുന്നതിൽ താഴെ പറയുന്ന ഏത് പ്രോട്ടോക്കോളാണ് യൂസ് ചെയ്യുക എന്നുള്ള കാര്യമാണ് നോക്കേണ്ടത്. ഏതാണ് യൂസ് ചെയ്യാം? ഓപ്ഷൻ എ HTTP. HTTP ആണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ്, ഹൈപ്പർ ടെക്സ്റ്റ് മാർക്കപ്പ് ലാംഗ്വേജ് ആണ് അതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാം. ദെൻ HTML എല്ലാം വെബ് പിന്നീട് എഡിറ്റ് ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ യൂസ് ചെയ്യുന്നതാണ്. SSL എന്ന് പറഞ്ഞാൽ എന്താണ്? സെക്യൂർ സോക്കറ്റ് ലെയർ. അത് നമ്മൾ ഈ പറയുന്ന ട്രാൻസ്മിഷനിൽ, വെബിലെ ട്രാൻസ്മിഷനിൽ യൂസ് ചെയ്യുന്ന ഒരു സെക്യൂരിറ്റി പ്രൊവിഷനാണ് SSL എന്ന് പറയുന്നത്. ദെൻ SMTP, സിമ്പിൾ മെയിൽ ട്രാൻസ്ഫർ പ്രോട്ടോക്കോൾ. അപ്പോൾ ഇതിൻ്റെ ശരിയായ ഉത്തരം എന്ന് പറയുന്നത് ഓപ്ഷൻ എ ആണ്. സോ നമ്മളുടെ പ്രീ ഹിസ്റ്റോറിയും സംഘം ഏജും ഇത്രയേ നമുക്ക് ഒരു PSC എക്സാമിന് വേണ്ടി പഠിക്കേണ്ട ആവശ്യമുള്ളൂ. സോ എല്ലാവരും ലെറ്റ്സ് ക്രാക്ക് കേരള എക്സാംസ് എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഓൾസോ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. ദെൻ സബ്സ്ക്രൈബ് ചെയ്യുന്ന അവസരത്തിൽ എൻ്റെ സബ്സ്ക്രിപ്ഷൻ കോഡായ Arun01 അടിച്ചു കൊടുക്കാൻ മറക്കരുത്. ഓക്കെ, ദെൻ ലെറ്റ്സ് ക്രാക്ക് കേരള എക്സാംസിന് ഒരു ടെലഗ്രാം ചാനലുണ്ട്, നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. നിങ്ങൾക്ക് വേണ്ട സ്റ്റഡി മെറ്റീരിയൽസ് എല്ലാം അവിടെ നിന്ന് അവൈലബിൾ ആണ്. ഓക്കെ, സോ ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. താങ്ക് യു, ഹാവ് എ നൈസ് ഡേ.